ഹേയ് ഗൈസ്, എല്ലാവർക്കും ഡോട്ട് സ്റ്റാർ ഗെയിമിംഗിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഗൈസ്, അപ്പൊ ഇന്നത്തെ നമ്മുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, ഗൈസ് അപ്പൊ ഇന്നാണ് നമ്മുടെ ഓണം. ഗൈസ് അപ്പൊ ഞാനാണെങ്കിൽ രാവിലെ തന്നെ എണീറ്റ് നോക്കിയപ്പോൾ ഗൈസ് നമ്മളെ റൂമും നമ്മളെ വീടും കാര്യങ്ങളും ഒന്നും നമ്മൾ ഡെക്കറേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഗൈസ് അപ്പൊ ഇന്ന് നമ്മൾ നമ്മുടെ വീട് മൊത്തം ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമ്മുടെ ഫ്രണ്ട്സിനെ എല്ലാവരെയും നമ്മൾ ഇങ്ങോട്ട് വിളിക്കണതായിരിക്കും ഓണത്തിന്. അപ്പൊ ഇന്ന് നമ്മൾ ഇവിടെ ആയിരിക്കും ഓണസദ്യയും എല്ലാ സംഭവങ്ങളും സെറ്റാക്കാൻ പോകുന്നത്. ഫ്രാങ്ക്ലിന്റെ വീട്ടിലാണ്. ഓക്കെ, അപ്പൊ അതിന്റെ പരിപാടികളാണ് നമുക്കിനി ചെയ്യാനുള്ളത്. അപ്പം നമുക്ക് രാവിലെ തന്നെ നമുക്ക് ഉണ്ടല്ലോ നമ്മുടെ ചന്തയിലൊക്കെ പോയിട്ട് അവിടെ പോയിട്ട് വേണം നമുക്ക് സാധനങ്ങൾ, കുറേ സാധനങ്ങൾ മേടിക്കാനുണ്ട്. ഓണസദ്യ, ഫ്രൂട്ട്സ്, ഗിഫ്റ്റ്, ഡ്രസ്സ്, അങ്ങനെ പൂക്കളൊന്നും അങ്ങനെയൊക്കെ നമുക്ക് സെറ്റാക്കാനുണ്ട്. ഓക്കെ, പിന്നെ ഇവിടെ ഒരു വലിയൊരു കിഡിലെ പാർട്ടിയാണ് നമ്മൾ സെറ്റാക്കാൻ പോണത്, ഓണത്തിൻ്റെ പാർട്ടി. അപ്പം എന്തായാലും അവരെന്തായാലും നമുക്ക് വിളിക്കണം എല്ലാവരും, ഫ്രാങ്ക്ലിൻ്റെ ഫ്രണ്ട്സിനെയും അതുമാതിരി എല്ലാവരും, ഫ്രാങ്ക്ലിൻ്റെ അവരുടെ എല്ലാവരും നമ്മൾ വിളിക്കണമായിരിക്കും. പിന്നെ അതുമാതിരി നമ്മുടെ അയൽവാസികളൊക്കെ നമ്മൾ വിളിക്കണം. നമുക്ക് എന്തായാലും പൂക്കളൊക്കെ ഇടാനായിട്ട് ഇവിടെയാണ് ഇപ്പൊ നമ്മൾ സെറ്റാക്കണത്. പൂക്കളൊക്കെ ഇടാനായിട്ട് നമ്മുടെ ഇതിന്റെ മേലൊരു വലിയൊരു മരത്തിന്റെ പലക വെച്ചിട്ട് നമ്മളിത് മൂടും, ഈ പകുതി ഇതിന്റെ പമ്പിന്റെ. അപ്പൊ അതിന്റെ മേലിലായിരിക്കും ഈ പൂളിന്റെ പമ്പല്ല, സോറി, പൂളിന്റെ മേലിലായിരിക്കും നമ്മൾ ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പൊ എന്തായാലും ചോപ്പൊക്കെ ഇവിടെ ഭയങ്കര എക്സൈറ്റ്മെന്റിലാണ് കേട്ടോ. അപ്പൊ നമുക്ക് എന്തായാലും ഓ ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ ഇവിടുത്തെ ഫുള്ള് പാർട്ടി, നമ്മുടെ ആദ്യത്തെ പാർട്ടിയാണ് നമ്മൾ നടത്താൻ പോണത്, അത് ഫ്രാങ്കലിന്റെ വീട്ടിൽ, അത് ഓണത്തിന്. പിന്നെ അതുമാത്രം തന്നെ നമുക്ക് ഓണത്തിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ ഷോപ്പിൽ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഓണത്തിന്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇടണം, എന്നിട്ട് വേണം ബാക്കി പരിപാടികൾ കാണിക്കാനായിട്ട്. എടാ, ആരോ വിളിക്കുന്നുണ്ടല്ലേ, മൈക്കിളാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. ഈ സമയത്ത് തന്നെ വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ഓക്കെ, മൈക്കിളാണ്. എടാ മൈക്കിള്, ഞാൻ പറഞ്ഞ സാധനം എന്താ, എടാ വണ്ടി റെഡി ആക്കിയോ നീ? എടാ ഫ്രാങ്കിൽ നീ പെട്ടെന്ന് പോയോ? നീ പറഞ്ഞ വണ്ടിയും കാര്യങ്ങളൊക്കെ ഞാൻ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ നീ ഒന്ന് വന്ന് നോക്ക്, നിനക്ക് എന്തായാലും ഇഷ്ടപ്പെടും. ഞങ്ങളിപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. ട്രെവർ ഉണ്ട്, സിമിയോൺ ഉണ്ട്, ഷിഞ്ചാനും മിഞ്ചാനും ഒക്കെ ഉണ്ടോ ഇവിടെ? ആ അതെ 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 അതെ, ദേ വരണ്ട ദേ വരണ്ട, ഞാൻ ദേ വരുന്നു. ഞാൻ ഇപ്പോൾ എന്തായാലും കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടോ മൈക്കിളെ? അത് കഴിഞ്ഞിട്ട് ഞാൻ അങ്ങോട്ട് വരാം. ആ നീ അത് കഴിഞ്ഞിട്ട് നീ വന്നാൽ മതിടാ, ഞാൻ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കാം. ആ ഓക്കെ ഓക്കെ, ദേ വരണ്ട, ഒരു അരമണിക്കൂറടാ മൈക്കിളെ. അപ്പോൾ ഗൈസ് അവിടെ എല്ലാവരും ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അവരിപ്പോഴേ തന്നെ പരിപാടികളും കാര്യങ്ങളൊക്കെ സ്റ്റാർട്ട് ആക്കിയിട്ട് സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഗൈസ് അപ്പോൾ എല്ലാവരും വണ്ടിയുടെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചെന്ന് വിചാരിക്കുന്നത്. നമ്മൾ കൊടുത്തേക്കണത് റെയ്ഹാനത്ത് നിന്നാണ് നമ്മൾ കൊടുത്തേക്കണത്. ഗൈസ് സംഭവം എന്ന് വെച്ചാൽ നമ്മൾ എല്ലാ വീട്ടിലും പറയാറുണ്ട് നല്ല അടിപൊളി കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പേരും നമ്മൾ നമ്പർ പ്ലേറ്റിൽ കൊടുക്കുന്നു പറയാറുണ്ട്, എല്ലാ വീട്ടിലും പറയാറുണ്ട്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മച്ചാന്മാർക്ക് അറിയാം. അപ്പോൾ ഇന്ന് നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ല അടിപൊളി കണ്ടൻറ്റൊക്കെ കമൻറ്റ് ചെയ്യാൻ. അപ്പോൾ റെയ്ഹാനത്ത് എന്ന് പറഞ്ഞ കുട്ടി കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നല്ലൊരു അടിപൊളി ഓണമൊക്കെയല്ലേ വരുന്നത്, അപ്പോൾ നല്ലൊരു അടിപൊളി ഓണം സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ സെറ്റാക്കണം എന്ന് നമ്മളെ അടുത്ത് കമൻറ്റ് ഇട്ടിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഗൈസ് അപ്പോൾ എന്തായാലും നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാലും ഓണ സെലിബ്രേഷനാണ്. അപ്പോൾ ഇതുമാതിരി നല്ല നല്ല അടിപൊളി കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കമൻറ്റ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ പേര് നമ്മൾ എന്ത് ചെയ്യും, നമ്പർ പ്ലേറ്റിൽ കൊടുക്കണതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്തിട്ട് വേണം നിങ്ങൾ കമൻറ്റ് ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും നേരെ നമ്മുടെ സിറ്റി സൈഡിലോട്ട് പോവാം. സിറ്റിയിൽ ഒരു ചെറിയൊരു ചന്തയുണ്ട്, ആ ചന്തയിലോട്ട് പോവാം. ഞാൻ പക്ഷേ ഷോർട്ട് കട്ട് എടുത്താണ് പോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും സമയമൊന്നുമില്ല, സമയം ഇപ്പോൾ 8 മണിയായി. ഉച്ചയാകുമ്പോഴത്തേനും കാര്യങ്ങളൊക്കെ നമുക്ക് നമ്മുടെ പാർട്ടിയും കാര്യങ്ങളും റെഡി ആക്കണം. ഉച്ചയ്ക്കല്ലേ നമ്മൾ ഫുഡ് പോലും വെച്ചിട്ടില്ല. ഓക്കെ, അപ്പോൾ നമുക്ക് സദ്യയും കാര്യങ്ങളൊക്കെ റെഡി ആക്കണ്ടേ. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ ദിവസം നമ്മൾ ഒരു സർപ്രൈസ് ഗസ്റ്റ് നമ്മൾ കൊണ്ടുവരുന്നത് മാവേലിനായിരിക്കും നമ്മൾ കൊണ്ടുവരാൻ പോണത്. അപ്പം മാവേലി അപ്പം എന്തായാലും ഇന്ന് വരത്തില്ല, നാളെ വരാമെന്നാണ് നമ്മളെ അടുത്ത് വിളിച്ചപ്പോൾ പറഞ്ഞത്. അപ്പം നമ്മൾ എന്തായാലും മാവേലിനൊക്കെ കൊണ്ടുവരണതായിരിക്കും. ഓക്കെ, അപ്പം നമുക്ക് എന്തായാലും നമ്മളിപ്പോൾ ഓൾമോസ്റ്റ് നമ്മൾ പറഞ്ഞ ചന്തയിൽ എത്താറായിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ലൈക്ക് ടാർജറ്റ് എന്ന് വെച്ചാൽ ജസ്റ്റ് 3000 ലൈക്സ് ആണ്. ഓക്കെ ഗൈസ്, അപ്പം നിങ്ങൾക്ക് മാവേലിനെ ഓണമൊക്കെ സെലിബ്രേറ്റ് ചെയ്യാൻ ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഗൈസ് നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്തിട്ട് സബ്സ്ക്രൈബ് കൂടെ ചെയ്യണം. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഓണത്തിനെ മാവേലിനൊക്കെ ഇഷ്ടമാണ്, നിങ്ങൾ എന്ത് ചെയ്യുക, വീഡിയോ ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം. അപ്പം നമ്മളിപ്പോൾ എന്തായാലും നമ്മുടെ ചന്തയിൽ എത്തിയിട്ടുണ്ട്, ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആണെന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പം നമ്മളെന്തായാലും സിമിയോൻ്റെ അടുത്ത് വിളിച്ച് നമ്മൾ കാര്യങ്ങളൊക്കെ ഡീലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ നമ്മൾ മേടിച്ച് നമ്മൾ വീട്ടിലോട്ട് കൊറിയറാക്കി കൊടുത്താൽ മതി. അപ്പം ബാക്കി കാര്യങ്ങളൊക്കെ അവിടെ സിമിയോ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ചെയ്തോളും. ഓക്കെ, നമുക്ക് ആദ്യം ഡ്രസ്സ് മാറാൻ പോകണം. ഓക്കെ, ഡ്രസ്സ് മാറുന്ന ഷോപ്പ് ഇവിടെ. ഓക്കെ, നമുക്ക് ആദ്യം ഓണത്തിൻ്റെ നമ്മൾ ഡ്രസ്സ് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, ഒരു അടിപൊളി കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ നമ്മൾ ഡ്രസ്സ് പണിയാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു, തുന്നായിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും പണിത് കഴിഞ്ഞിട്ടുണ്ടാവും. നമ്മുടെ ഈ സിറ്റിയിൽ ഈ ഭാഗത്തായിട്ടാണ് കുറേ വീടുകളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓക്കെ, ഇന്ത്യൻസൊക്കെ താമസിക്കണത്
ഇന്ത്യയിൽ കേരളത്തിലത്തൊക്കെ ആൾക്കാരൊക്കെ കൂടുതൽ താമസിക്കുന്നത് ഈ ഭാഗത്തായിട്ടാണ്. അപ്പൊ ഇവിടൊക്കെ ആയിട്ടാണ് ഈ ഓണം സെലിബ്രേഷൻ ഒക്കെ. നമ്മുടെ സിറ്റി ഭാഗത്തൊന്നും ഒന്നും ഇല്ല അങ്ങനെ ഓണം സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ. ഓക്കെ, അപ്പൊ ഇവിടുത്തെ ഡ്രസ് ഷോപ്പ് ഓപ്പൺ ആണ്. ഓക്കെ, ഡ്രസ് ഷോപ്പ് ഓപ്പൺ ആണ്. ഞാൻ പേടിച്ചു പോയി കേട്ടോ, ഡ്രസ് ഷോപ്പ് വന്നിട്ട് ഓണായാലും ഇന്ന് കടവ് തുറന്നിട്ടില്ല എന്ന് വിചാരിച്ചു. എന്റെ പൊന്നു. ഓക്കെ, അപ്പൊ നമ്മളെന്തായാലും ഓക്കെ, നമ്മളുടെ ഡ്രസ്സ് ഉള്ളിലുണ്ടെന്നാ പറഞ്ഞത്. ഓക്കെ, നമുക്ക് എന്തായാലും ഡ്രസ്സൊക്കെ അങ്ങോട്ട് മാറാം. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിട്ടുണ്ട്. ഇതെങ്ങനെയുണ്ട് ടെൻഡ് ഗൈസ്? നമ്മൾ ഡ്രസ്സ് നോക്കി, ഫ്രണ്ടിൽ നമ്മളൊരു കഥകളി വെച്ചിട്ടാണ് നമ്മൾ അടിക്കാൻ കൊടുത്ത സ്റ്റിക്കർ. അതുമാതിരി ബാക്കിൽ കണ്ട നമ്മളെ മാവേലിനെ മറ്റേ വള്ളംകളിയും അതുമാതിരി ഇതൊക്കെ നമ്മൾ സെറ്റ് ആക്കിയായിരുന്നു. പിന്നെ നമ്മുടെ കണ്ണാട ഒരു മഞ്ഞ കളർ കണ്ണാട ആക്കിയിരുന്നു നമ്മൾ ഡ്രസ്സിനൊക്കെ ഒരു മാച്ച് ആയിട്ട്. പിന്നെ നമ്മളൊരു കാര്യം ചെയ്ത് ട്രൗസറും കാര്യങ്ങളൊക്കെ ആക്കി മാറ്റി വേറെ വൈറ്റ് ട്രൗസർ ഇട്ട്. ഓക്കെ ഗൈസ്, അപ്പോൾ അതുമാതിരി നമ്മൾ ബെൻടന്റെ വാച്ചാണ് ഇന്ന് ഇട്ടേക്കണത് ഗൈസ്. അപ്പോൾ ബെൻടന്റെ വാച്ച് കിട്ടുന്ന വീഡിയോസ് ഒക്കെ കാണണമെങ്കിൽ നിങ്ങൾ ചാനലൊക്കെ ഒന്ന് ചെക്ക്ഔട്ട് ചെയ്ത് നോക്കിയാൽ മതി. ഓക്കെ, നമുക്ക് ബെൻടന്റെ വാച്ചൊക്കെ കിട്ടിയായിരുന്നു. അതുമാതിരി നമുക്ക് കുറേ സാധനങ്ങളൊക്കെ കിട്ടിയായിരുന്നു അവഞ്ചേഴ്സിൻ്റെ വാച്ചും. അപ്പോൾ നിങ്ങൾ എന്തായാലും ചാനലൊക്കെ ഒന്ന് ചെക്ക്ഔട്ട് ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് എന്തായാലും ബാക്കി പരിപാടികൾ നമുക്ക് തുടങ്ങാം. നമ്മുടെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നമുക്ക് എന്തെങ്കിലും ഓർഡർ എടുത്തിട്ട് അവർക്ക് ലൊക്കേഷൻ അയച്ചു കൊടുത്താൽ അവർ നമുക്ക് ഹോം ഡെലിവറി ചെയ്തോളും. അപ്പോൾ നമ്മൾ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യാം. ഓക്കെ ഓക്കെ, ഇവിടെ നിന്ന് എങ്ങോട്ടാണ്? ലെഫ്റ്റാണ്. ഓക്കെ ഓക്കെ, ഇവിടെയാണ് കുറേ ഓണത്തിന് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഓക്കെ, ഇവിടെ കടകളും തുറന്നിട്ടില്ല കേട്ടോ രാവിലെ ആയ കാരണം. ഇവിടെ എന്തോ ഡെക്കറേഷൻ്റെ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ. ഓക്കെ, നമുക്ക് കുറച്ച് ജ്യൂസും കാര്യങ്ങളൊക്കെ പറയണല്ലേ, ഇയാളെടുത്ത് പറയാം. ചേട്ടാ, അതെ, ഞാൻ ഒരു ലൊക്കേഷൻ അയച്ചുതരാം, നമ്മളീ കുറച്ച് ജ്യൂസും കാര്യങ്ങളൊക്കെ ഡെലിവറി കൊടുക്കാവോ? പിന്നെ അതുമാതിരി തന്നെ കുറച്ചധികം വെള്ളം വാട്ടർ ബോട്ടിലും വേണം. ഓ സോറി സോറി, ലൊക്കേഷൻ അയച്ചു തന്നെ സാറ്, ഞാനിത് കൊണ്ടു കൊടുത്തോണ്ട്. പൈസയും കാര്യങ്ങളും സാർ ഓൺലൈൻ അയച്ചാൽ മതി, ഞങ്ങൾ അവിടെ എത്തിയിട്ട്. ഓക്കെ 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 സാറേ, ഞാൻ ലൊക്കേഷൻ അയച്ചിട്ടുണ്ട് സാറേ. ഇന്ന സ്ഥലത്തോട്ട് നമുക്ക് കുറച്ചധികം വെള്ളം കുപ്പികളും വേണം, ഒരു 50 വാട്ടർ ബോട്ടിലും വേണം, കുറച്ച് സെവൻ അപ്പും കൊക്കക്കോളയും. പിന്നെ ഒരു കാര്യം, 9 മണിക്കുള്ളിൽ എത്തിക്കണം കേട്ടോ. ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് വെള്ളത്തിന്റെ കാര്യങ്ങളൊക്കെ റെഡിയായി. ഓക്കെ, പിന്നെ നമുക്ക് എന്തൊക്കെയാ വേണ്ടത്? പിന്നെ നമുക്ക് ഓണസദ്യക്കുള്ള ഫ്രൂട്ട്സും വെജിറ്റബിൾസും കാര്യങ്ങളൊക്കെ നമുക്ക് മേടിക്കണം. ഓക്കെ, കുക്കും കാര്യങ്ങളൊക്കെ ചെയ്യണം, നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണ്ടേ. ഓക്കെ, അതുമാതിരി തന്നെ നമുക്ക് വാഴയില മേടിക്കണം, പിന്നെ കുറച്ച് വാഴത്തൈകൾ മേടിക്കണം. സംഭവം എന്താണെന്ന് വെച്ചാൽ, വാഴത്തൈകളും നമ്മളിപ്പോ ലോസ് ആൻഡോസിലാണ്. അപ്പൊ ഇന്ത്യത്തെ കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഇത് കേരളത്തിലത്തെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ ആക്കണ്ടേ. നമ്മൾ വീട്ടിൽ എങ്ങനെയാണ് ഉള്ളത് അതുമാതിരിയൊക്കെ നമുക്ക് ആക്കണ്ടേ. അപ്പൊ നമുക്ക് ഇവിടെ കുറച്ച് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഡ്രസ്സും കാര്യങ്ങളും നമുക്ക് ആവശ്യമില്ല, അപ്പൊ എല്ലാവരും കോസ്റ്റ്യൂംസും കാര്യങ്ങളൊക്കെ അവർ ഇട്ട് കൊണ്ടു വന്നോളും. ഓക്കെ, പിന്നെ ഇവിടെ കൂടുതൽ ഡ്രസ്സുകൾ കേട്ടോ, ഓണത്തിന് ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ. ഓക്കെ, നമുക്ക് ഇവിടെ ഫുഡ് ഏൽപ്പിക്കണം. ഓക്കെ, ഇയാളുടെ അടുത്ത് പറയാം. ഓക്കെ, അല്ല ചേട്ടാ, കുക്കാണോ? ഓ സാറേ, കുക്കാണ് പറഞ്ഞോളൂ സാറേ. നമുക്ക് എന്തായാലും ഒരു 3 കുക്കിനെ വേണം നമ്മളെ വീട്ടിലോട്ട്. ഓ പിന്നെന്താ, ഞങ്ങള് 3 പേരുണ്ട് സാറേ. നമ്മള് 3 പേരുണ്ട്, തൊട്ടപ്പുറത്തൊക്കെ നമ്മളെ ഈ കടമാതിരി അപ്പുറത്ത് കുറച്ച് കടകളൊക്കെ ഉണ്ട്. ഓക്കെ ഓക്കെ, അപ്പൊ ഇപ്പൊ തന്നെ എന്റെ വീട്ടിലോട്ട് പുറപ്പെട്ടോ ഫ്രാങ്ക്ലിൻ, എന്റെ വീട്ടിലോട്ട്. ഓ സാറേ, ഓക്കെ ഓക്കെ, സാർ ലൊക്കേഷൻ തരുവാണെങ്കിൽ ഞാൻ അങ്ങോട്ട് പുറപ്പെടാം ഇപ്പോഴേ തന്നെ. ലൊക്കേഷൻ സാർ അയച്ചിട്ടുണ്ട്, കേട്ടോ നോക്കിയേ. ഓ കേട്ടി കേട്ടി, അപ്പൊ നമ്മള് 3 പേര് അവിടെ കറക്റ്റ് ടൈമിൽ ഉണ്ടാവും ഫ്രാങ്ക്ലിൻ. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് കുക്കും കാര്യങ്ങളൊക്കെ റെഡി ആയി കേട്ടാ. ഓക്കെ, ഇനി അപ്പൊ അടുത്തത് വേണ്ടത് നമുക്ക് ഫ്രൂട്ട്സ് വേണം, വാഴയില വേണം, വാഴത്തൈകള് വേണം. ഓക്കെ, എടാ ദേ ഫ്രൂട്ട്സ് ദേ ഇവിടെ ഉണ്ട് കേട്ടാ. ഓക്കെ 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 ഓക്കെ, എന്റെ ആളിയോ, നമുക്ക് നല്ല ഫ്രഷ് ഫ്രൂട്ട്സും വെജിറ്റബിൾസും കിട്ടി. ഓക്കെ, അപ്പൊ നമുക്ക് ഇവിടെ എവിടെയാടെ പൈസ കുറവ്? എടാ ഇവിടത്തെ വിലയും കാര്യങ്ങളൊക്കെയാണ്. നേന്ത്രക്കായാണെങ്കിൽ കിലോ 30 രൂപ, ഓറഞ്ച് ആണെങ്കിൽ കിലോ 60, ആപ്പിൾ ആണെങ്കിൽ കിലോ 80, മുസമ്പി ആണെങ്കിൽ കിലോ 110, കുമ്പട്ടി ആണെങ്കിൽ 1 കിലോയ്ക്ക് 15 രൂപ. സാറെ നമുക്കൊരു കാര്യം ചേച്ചേട്ടാ, മൊത്തം എല്ലാത്തിനും ഒരു 5 കിലോ വെച്ചിട്ട് ഞാനൊരു ലൊക്കേഷൻ തരാം, അവിടെ കൊണ്ടു കൊടുക്കണം. ഓ പിന്നെന്താ സാർ, ലൊക്കേഷൻ തായോ? സാറെ ലൊക്കേഷൻ കിട്ടിയായിരുന്നോ? ഓ സാറെ ലൊക്കേഷൻ കിട്ടിയായിരുന്നു സാറ്. എത്ര മണിക്കാണ് കൊണ്ടുവരേണ്ടത്? സാറേ നമുക്കൊരു 10 മണിക്കുള്ളിൽ എത്തണം. ഓ 10 മണിയല്ലേ, ഓക്കെ ഓക്കെ. അപ്പൊ എല്ലാത്തിനും 5 കിലോ വെച്ചിട്ടല്ലേ? അതെ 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 അതെ, 5 കിലോ എല്ലാത്തിനും 5 കിലോ. നമ്മുടെ അടുത്താണെങ്കിൽ എല്ലാ സാധനങ്ങളും 1 കിലോ വെച്ചിട്ടുള്ള സാറേ. സാറേ ഒരു കാര്യം ചെയ്യ്, ഈ ബാക്കിയുള്ള എല്ലാ ഷോപ്പിൽ നിന്ന് 1 കിലോ വെച്ചിട്ട് എടുത്തോ, അതാകുമ്പോ അവര് ഹാപ്പി ആവത്തില്ല, എല്ലാ കടക്കാരും ഹാപ്പി ആവും. ഓ സാറേ, സാറിന്റെ മനസ്സ് നല്ല മനസ്സാ കേട്ടോ. അപ്പൊ എന്തായാലും നമ്മൾ എല്ലാരും കൂടെ ഒരുമിച്ച് അങ്ങോട്ട് വരാം. ഓ നിങ്ങൾ എന്തായാലും വരണം, നിങ്ങൾ എന്റെ വീട്ടിൽ അത് കഴിഞ്ഞ ഓണം സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾ ഉണ്ടാവണം നമ്മുടെ പരിപാടിക്ക്. സാറേ പിന്നെ എന്തായാലും നമ്മൾ ഇവിടെ ഉണ്ടാവും സാറേ. ഓക്കെ സാറേ പോയിട്ട് വരാം. അല്ല ചേട്ടാ പോയിട്ട് വരാം. ഓക്കെ, നമുക്ക് കുറച്ച് കണ്ണാടികളും കാര്യങ്ങളൊക്കെ വേണല്ലോ. കണ്ണാടി വേണോ?
വേണ്ടല്ലേ, കണ്ണാടി ഒന്നും വേണ്ട, വെറുതെ എന്താണ് വെറുതെ കണ്ണാടി, ഓണമല്ലേ, കണ്ണാടി ഒന്നും വേണ്ട. ഓക്കെ, ഇനി നമുക്ക് അടുത്ത വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഇനി എന്താണ് ഉള്ളത്, ഇവിടെ ഏറ്റവും കൂടുതൽ ഡ്രസ് ഷോപ്പും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഇയാളുടെ അടുത്ത് ചോദിച്ചു നോക്കാം. ഓക്കെ, ദേ ഇയാളിത് കടയിലിട്ടത് എന്തുവാടാ, അയ്യോ ഇത് ഇല്ലീഗൽ കടയാണല്ലേ, അയ്യോ പ്രശ്നം. ചേട്ടാ വാഴയിൽ എവിടെയാ കിട്ടാ ചേട്ടാ? വാഴയിൽ ഇവിടെ ഇല്ല, വേറെ കുറച്ച് ഇലകൾ ഉണ്ട് ഇവിടെ. അല്ല ചേട്ടാ, എനിക്ക് വാഴയിലാണ് വേണ്ടത്. വാഴയിലാണെങ്കിൽ നേരെ വിട്ടു, അവിടെ കുറച്ച് വാഴയുടെ ഷോപ്പ് ഉണ്ട്. ആ ഓക്കെ ഓക്കെ. എടാ അവൻ വാഴയിൽ ചോദിച്ചപ്പോൾ അത് എന്തുവാണ്, അത് ചീമക്കൊന്നട ഇലയാണ്, അത് എന്നിട്ട് ചീമക്കൊന്നട ഇലയുടെ മാതിരി ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് എന്തായാലും നേരെ പോവാം, നേരെ പോയാലും നമ്മുടെ അടുത്ത് പറഞ്ഞത്. ഓക്കെ, അപ്പൊ നമുക്ക് ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ റെഡി ആക്കണ്ടേ. ഐസ്ക്രീം എൻ്റെ ഇവിടെ ആരും ഇല്ലടാ, ഒറ്റ മനുഷ്യനില്ല ഐസ്ക്രീം കടയ്ക്ക് ആയിട്ട്. ഓക്കെ എടാ ആരും ഇല്ല ഇവിടെ. ഓക്കെ നമുക്ക് എന്തായാലും നേരെ ഇനി ഓ ഓ ഓ ഓ ഓ ദേ കാണുന്ന വാഴക്കട, ഇതാണ് വാഴക്കട കേട്ടോ അവന്മാര് പറഞ്ഞത്. ഓക്കെ എടാ എന്തോരം വാഴയാടാ ചേട്ടാ, നമുക്ക് ഒരു 25 വാഴത്തൈ നമ്മുടെ വീട്ടിലോട്ട് കൊടുത്തയക്കണം ഹോം ഡെലിവറി ആയിട്ട്. 25 വാഴത്തയ്യോ, അപ്പൊ ഓഫറിന് തരാമല്ലോ. അങ്ങനെയാണല്ലോ, 25 എടുക്കാനോ ഓഫർ തരാം നമ്മള്. ആ സാർ ഓഫറൊന്നും പ്രശ്നമൊന്നുമില്ല സാറെ. എത്ര രൂപ ആവും ഈ വാഴത്തൈക്ക്? ഇത് മൊത്തം 5000 രൂപ. 5000 രൂപ സാറേ, സാറിന് ഒരു 8000 രൂപ അയച്ചിട്ടുണ്ട് സാറേ. എനിക്ക് 25 വാഴത്തൈ എന്റെ വീട്ടിലോട്ട് കൊണ്ടാക്കണം. അതൊക്കെ എത്ര ഓണല്ല ചേട്ടാ, അടിച്ച് പൊളിക്കോട്ട്. 25 വാഴത്തൈ എന്തായാലും ഞാൻ സാറിന്റെ വീട്ടിലോട്ട് കൊണ്ടാക്കിയിരിക്കും. അത് മതി അത് മതി, സെറ്റ് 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 സെറ്റ്. ഇപ്പൊ നമ്മുടെ ഇപ്പൊ ഓൾമോസ്റ്റ് എല്ലാ കാര്യവും റെഡി ആയി. ഓക്കെ, സദ്യയുടെ കാര്യങ്ങളും ഫ്രൂട്ട്സ് വെജിറ്റബിൾസ് അതുമാതിരി വാഴത്തൈ പിന്നെ നമ്മള് വെള്ളം അങ്ങനത്തെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും റെഡിയായി. പിന്നെ നമ്മൾ കുറേ പേര് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അവിടെ നമുക്ക് ഞാൻ കാണിച്ചുതരാം, നമ്മളെ പാർട്ടിയിൽ കാണിച്ചിട്ട് ആരൊക്കെയാ വന്നിട്ടുള്ള ആരൊക്കെ ഇൻവൈറ്റ് നമ്മൾ കാണിച്ചുതരാം. പിന്നെ അതുമാതിരി തന്നെ ഗൈസ് മൂട്ടു പറ്റലു ആണെങ്കിൽ അതിൽ മൂട്ടു മാത്രം വന്നുള്ളൂ. സംഭവം എന്താ വെച്ചാൽ ഗൈസ് എല്ലാവർക്കും ഓണ സെലിബ്രേഷൻ ആയ എല്ലാവരും നാട്ടിലോട്ട് കേരളത്തിലോട്ട് പോയി. ഓക്കെ, അപ്പം എല്ലാവരും അവിടെ വീട്ടിലാണ് സെലിബ്രേഷൻ ചെയ്യുന്നത്. നിങ്ങളും സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കാന്നറിയാം. അപ്പം അതുമാതിരി തന്നെ അവരും സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം അവരിന്ന് വന്നില്ല. ഓക്കെ, അപ്പം നമ്മൾ ഡേ ടൂല് നാളെ ചിഞ്ചാനെ പിഞ്ചാനെ ഫ്രണ്ട്സിനെ എല്ലാവരെയും വിളിച്ചിട്ട് നമ്മളെന്താ വലിയൊരു സെലിബ്രേഷനും കാര്യങ്ങളൊക്കെ നമ്മൾ അന്ന് സെറ്റാക്കണതായിരിക്കും. ഓക്കെ, ഓണത്തിൻ്റെ ഡേ ടൂവിന്. അപ്പം നമുക്ക് ഇന്നത്തെ പരിപാടി വെച്ചാൽ ഫ്രാങ്കിലിൻ്റെ ഫ്രണ്ട്സിനൊക്കെ ആയിരിക്കും നമ്മളിന്ന് വിളിക്കണത്. ഓക്കെ, അപ്പം അന്നത്തെ പരിപാടി ചിഞ്ചാനെ പിഞ്ചാനെ ഫ്രണ്ട്സ് എന്ന് പറയുമ്പോൾ കുറച്ച് വലിയ കുറച്ച് പരിപാടീസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. സംഭവം വെച്ച് കഴിഞ്ഞാൽ ഇപ്പം വലിയ ആൾക്കാരല്ലേ നമ്മുടെ ഫ്രണ്ട്സ് ഫ്രാങ്കിലിൻ്റെ, അപ്പം അങ്ങനത്തെ വലിയ ടൈപ്പ് ഓഫ് കാര്യങ്ങളും പരിപാടീസൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പൊ ചിഞ്ചാനും പിഞ്ചാനും ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ അറിയാലോ, കുറെ ഗെയിം കളിക്കാം, ഹൈ ഡാൻസിക്ക് കളിക്കാം, പിന്നെ അതുമാതിരി കുറെ ഗെയിംസും കാര്യങ്ങളൊക്കെ നമുക്ക് കളിക്കാൻ പറ്റും ചിഞ്ചാനെ ഫ്രണ്ട്സൊക്കെ വരുമ്പോൾ. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഡേറ്റ് പോലും ആവേലി ഉണ്ടാവും നമ്മുടെ കൂടെ. അപ്പൊ ആരൊക്കെ നമ്മൾ ഇൻവൈറ്റ് ചെയ്യണമെന്ന് നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യുക. ഓക്കെ, നമ്മുടെ പരിപാടിക്ക്. അപ്പൊ നമ്മളിപ്പോ നേരെ പോണത് മൈക്കിളിന്റെ വീട്ടിലോട്ടോ. മൈക്കിളിന്റെ വീട്ടിലാണ് അവിടെ വണ്ടികളൊക്കെ റെഡി ആക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞു നമ്മളത്, ഡാൻസിനൊക്കെ പറ്റിയ വണ്ടികൾ. ഓക്കെ, അപ്പൊ അതപ്പോ നമുക്ക് അവിടെ പോയിട്ട് ആ വണ്ടി എടുത്തിട്ട് വേണം നമ്മുടെ വീട്ടിലോട്ട് പോകാൻ. അപ്പത്തേനും നമ്മുടെ പരിപാടീസും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, ഇവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നമ്മുടെ വീടിൻ്റെ ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് അവർ ചെയ്ത് തീർത്തിട്ടുണ്ടാവും. ഇപ്പോൾ ഓൾമോസ്റ്റ് സമയം ഒരു 10:30 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് 10 മണിയിലാണ് പറഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മളെന്തായാലും നേരെ നമുക്ക് നേരെ സിമിയോണിൻ്റെ ഒക്കെ സിമിയോണൊക്കെ ഇവിടെ ഉണ്ടാകും. എടാ ഇതെന്തോന്ന് വണ്ടിയാണത്, എൻ്റെ ആളിയ വണ്ടി ഞാനിപ്പോൾ എന്തായാലും ഇവിടെ പാർക്ക് ചെയ്യട്ടെ കേട്ടോ. എടാ ഷെഡ് പൂട്ടിട്ടേക്കാണല്ലോ അവൻ. ഓക്കെ എടാ, അവിടെ എന്തിനാ പാർട്ടി ഒക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ മോനെ, മൈക്കിളെ സെറ്റ്, നിന്റെ അടുത്ത് ഞാൻ ഒരു വണ്ടി സെറ്റാക്കാൻ പറഞ്ഞപ്പോൾ എൻ്റെ ആളിയെ കിഡിലെ വണ്ടി എടുത്ത് റെഡിയാക്കി, പാട്ടൊക്കെ സ്പീക്കറും എടാ വാഴക്ക ഒത്തയ്യൊക്കെ വെച്ചിട്ട് എന്റെ അളി ഇതിൽ മാവേലി കൂടെ കിടിലൻ ആയാനാ മൈക്കിളെ. ഒരാഴ്ച മുമ്പേ പണി തുടങ്ങിയതാണ്. മറ്റേ പാട്ടൊക്കെ വെക്കടാ, മറ്റേ പാട്ടില്ലേ ഓണത്തിന്റെ ഒരു പാട്ട് അങ്ങോട്ട് ഇടറാ മൈക്കിളെ അങ്ങോട്ട്. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും ഇപ്പൊ ആടിച്ച് നമുക്ക് എന്തായാലും സീറ്റ് ഒക്കെ ഒന്ന് കറങ്ങി അടിച്ചിട്ട് വരാം. ഓക്കെ, കുറച്ച് ആൾക്കാരൊക്കെ അങ്ങ് കാണട്ടെ മൈക്കിള്, നമ്മുടെ ഓണത്തിന്റെ പവർ, കേരളത്തിന്റെ പവർ ഒക്കെ ഒന്ന് കാണട്ടെ. കേരളത്തിന്റെ പവർ ഒക്കെ കാണുക, നമ്മ വീഡിയോ കാണുന്ന എല്ലാരും ലൈക്കും സബ്സ്ക്രൈബും ചെയ്താൽ മതി, അത് തന്നെ വലിയൊരു പവർ അല്ലേ. ഓ സത്യം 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 ഗൈസ്, അപ്പൊ നമ്മള് പവർ കാണിക്കേണ്ട എങ്ങനെ വെച്ചാൽ വീഡിയോ ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തിട്ട് നമ്മള് പവർ കാര്യങ്ങളൊക്കെ കാണിക്കാൻ. ഓക്കെ, അപ്പൊ എല്ലാരും വീഡിയോ ലൈക്കും സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാം. ഇതപ്പൊ എന്തായാലും എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്നായിരിക്കും നമ്മുടെ ഈ വണ്ടിയും കാര്യങ്ങളൊക്കെ. ഓക്കെ, ഇപ്പൊ നമ്മളൊരു ഓണം രീതിയിൽ ചെയ്തേക്കണം. ഇനി മാവേലിയൊക്കെ വന്നിട്ട് വേണം ഈ വണ്ടിയിൽ നമ്മള് കറങ്ങി അടിച്ച് പൊളിക്കാനായിട്ട്. ഓക്കെ, മാവേലിനെ കൂടെ കൊണ്ട് കയറ്റിട്ട് വേണം
നമ്മള് ഇങ്ങനെ ഒരു സെറ്റ് മൊത്തം ഒന്ന് കറങ്ങി വൈബ് അടിച്ച് ഇതാക്കാനായിട്ട്. അപ്പൊ നമുക്ക് എന്തായാലും നേരെ നമ്മുടെ എന്റെ വീട്ടിലോട്ട് പോകണം. നമുക്ക് സദ്യയും കാര്യങ്ങളും പാർട്ടിയൊക്കെ അവിടെ റെഡി ആക്കിയിട്ടുണ്ട്. അടപ്പായസ ഒക്കെ അവിടെ ഉണ്ട്. അടപ്പായസ എല്ലാ തരം പായസും നമ്മള് റെഡി ആക്കി വെച്ചിട്ടുണ്ടോ മൈക്കിള്? അത്രേയുള്ളൂ എടാ ലെസ്റ്ററെ, നീ കഴിക്കണ്ട കേട്ടാ പായസം ഒന്നും, നിനക്ക് ഷുഗർ ഉള്ളതാണ്. അങ്ങനെ പറയല്ലോ ഫ്രാങ്ക്ലിനെ. ആ ഷുഗർ വന്നത് തട്ടിപ്പോയിട്ട് വേണം പിന്നെ അടുത്ത കേസ് ആവാനായിട്ട്. ഓക്കെ നമുക്ക് എന്തായാലും നമ്മുടെ വീട്ടിലോട്ട് പോവാം. ഓക്കെ ഗായ്സ്, അപ്പൊ നമ്മള് വീട് എത്താൻ റേറ്റുണ്ട്. വീട് അലങ്കരിച്ചതൊക്കെ നിങ്ങക്ക് കാണണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പൊ നിങ്ങക്ക് എന്തായാലും നമ്മുടെ വീട് ഒരു കിഡിലെ സംഭവമാക്കി മാറ്റിയിട്ടുണ്ട്. ഷിൻജാനെ അതൊക്കെ ഇനി നീ കാണാൻ പോകണ്ടേ ഉള്ളു. അപ്പൊ എല്ലാരും വീട്ടിലോട്ട് വിട്ട വീട്ടിലോട്ട് ഞാൻ ഇവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വരാം. എല്ലാരും നേരെ വീട്ടിലോട്ട് പാർട്ടി അങ്ങോട്ട് പങ്കെടുത്തു കേട്ടോ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മളെന്തായാലും വീടും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോണ് ഗൈസ്. അപ്പൊ ഇതാണ് ഇവിടെ എന്താടാ പോലീസുകാര്, ഇയാളെന്താണ് ഇവിടെ, സാറേ എന്ത് പറ്റി സാറേ ഇവിടെ? ഓണല്ലേ സാറേ, ഒന്ന് ക്ഷമിക്ക സാറേ, പരിപാടിയൊക്കെ നമുക്ക് അറിയാലോ സാറേ, ഓണം ഒരു സെലിബ്രേഷൻ ഒക്കെ അല്ലേ. താങ്കൾ ₹1,00,000 ഫൈനാ സാറേ? അങ്ങനെ പറയല്ലേ എന്റെ പൊന്നെ സാറേ, നമ്മള് പാവങ്ങളാണ്, ഒരു സെലിബ്രേഷൻ അല്ലേ സാറേ ഇത്. അങ്ങനെയാണെങ്കിൽ വീഡിയോ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാ, ഫൈൻ അടക്കേണ്ടതാണ് പറഞ്ഞു നമ്മളെടുത്തൊക്കെ. നിങ്ങൾ ലൈക്ക് സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാല് സാറേ നമ്മുടെ പരിപാടി സാറ് പങ്കെടുക്കണം, പായസം കുടിച്ചിട്ടേ പോകാൻ പാടുള്ളൂ കേട്ടോ. ഇവിടെ ആണെങ്കിൽ ഭയങ്കര തിരക്കായല്ലോ. എടാ സിമിയോണപ്പൊ ആരൊക്കെയാണ് വിളിച്ചേക്കണത്? എനിക്കൊന്ന് എല്ലാരെയും വിളിച്ചെന്ന് തോന്നുന്നുണ്ട് സിമിയോ. ഇവിടെ അവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇയാളുടെ അടുത്തും പറയട്ടെ ചേട്ടാ. ഹലോ ചേട്ടാ, സെക്യൂരിറ്റി ചേട്ടാ, ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് പോകണം കേട്ടോ, പായസം ഒക്കെ ഉണ്ട്, ഓണസദ്യ കഴിച്ചിട്ട് പോകണം. ഓ സാറേ, അതൊക്കെ കഴിച്ചിട്ട് പോവാ സാറേ, കുഴപ്പമൊന്നുമില്ല സാറേ. ആ ഓക്കെ ഓക്കെ. അപ്പൊ നമ്മളെല്ലാരും നമ്മൾ ഇന്നത്തെ നമ്മൾ നല്ല സ്നേഹത്തോടെ കേട്ടോ. അപ്പൊ എല്ലാവരും നമ്മൾ വിളിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ പരിപാടീസും കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ നമ്മള് സെക്യൂരിറ്റിനൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, കാരണം ഭയങ്കര കുറെ ആൾക്കാരൊക്കെ നമ്മൾ വിളിക്കുന്നില്ല. അപ്പൊ അടിയും മേളൊന്നും ഉണ്ടാവരുത്. ഓക്കെ, നമ്മളിപ്പോ ഇവിടെ ഒക്കെ വാഴത്തൈയൊക്കെ വെച്ച് പിടിപ്പിച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ ഇവിടെ വലിയൊരു പാർട്ടി നടത്തുന്നുണ്ട്. ചോപ്പിന്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ട് നമ്മൾ, കണ്ട അപ്പുറത്തെ വീട്ടിലെ പട്ടിയാണത്. അപ്പൊ ചോപ്പിന്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ടുണ്ട്, സിമിയോൺ ഇവിടെ നിൽക്കുന്നുണ്ട്, സിമിയോൺ ആരെ കുളിക്കാനൊക്കെ നോക്കി നിൽക്കുവാണ് കേട്ടോ. അതുമാതിരി തന്നെ നമ്മൾ പച്ചക്കറിയും കാര്യങ്ങളൊക്കെ എല്ലാം കൊണ്ടുവന്നു കേട്ടോ. കഴിയാറായാലും കുറച്ചധികം കൂടെ നമുക്ക് എന്തെങ്കിലും ഓർഡർ ചെയ്യണം പച്ചക്കറിയും കാര്യങ്ങളൊക്കെ. അതുമാതിരി തന്നെ ഫ്രൂട്ട്സും രണ്ട് പെട്ടി കഴിഞ്ഞു. ഓക്കെ, ഇവിടെ കുമ്പട്ടി ആണെങ്കിൽ രണ്ട് പെട്ടി കൂടെ ഉള്ളു കഴിഞ്ഞു, കുറെയൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവിടെ ആണെങ്കിൽ ഓണത്തിന്റെ DJ പരിപാടീസ് പാട്ടും കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇവിടെയാണ് എല്ലാം സെറ്റായിട്ട്. നമുക്ക് ഫുഡിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചു നോക്കാം. ചേട്ടാ ഫുഡും കാര്യങ്ങളൊക്കെ എന്തായി? ചേട്ടാ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മള് ഫസ്റ്റ് ഫ്ലോറിൽ എല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് ചേട്ടാ, എല്ലാം സദ്യ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, വെള്ളം അടക്കം എല്ലാം. ആ ഓക്കെ ഓക്കെ ഓക്കെ, സെറ്റ് സെറ്റ് സെറ്റ്. അപ്പൊ അത് മതി കേട്ടോ, സെറ്റ് സെറ്റ്. ഇതാടെ ഓരോ ഉറങ്ങി അയാള്. ഓക്കെ, ഇയാൾ ഉറങ്ങല്ലോ, തണുത്ത വെള്ളത്തിൽ കിടന്ന് ആസ്വദിക്കുകയാണ് ഈ ചൂട്ടത്തും. ഓക്കെ, അപ്പൊ ഇവിടെ എന്തായാലും വലിയൊരു പാർട്ടിയും കാര്യങ്ങളും സെറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നെ അതുമാതിരി തന്നെ നമ്മുടെ പട്ടിലോ ഷിൻജാനും പിഞ്ചാനും അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ കുറെ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ വെച്ചിട്ടുണ്ട്. പിന്നെ ഇപ്പുറത്തെ എല്ലാവർക്കും ഓരോരോ പ്ലേറ്റിലാക്കി നമ്മൾ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഓണം അല്ലേ, അപ്പൊ ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ കഴിക്കണ്ടേ. അപ്പൊ അതുമാതിരി തന്നെ നമ്മൾ ഇവിടെ വലിയൊരു ഓണപ്പൂക്കൾ നമ്മൾ സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഓണപ്പൂക്കളും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട നിങ്ങൾ എന്തായാലും കമന്റ് ചെയ്യും. ഓക്കെ, എങ്ങനെയുണ്ട് നിങ്ങൾ റേറ്റ് ചെയ്യാം, ഔട്ട് ഓഫ് 10 നിങ്ങൾ റേറ്റ് ചെയ്യാം ഈ ഓണപ്പൂക്കളത്തിന്. ഓക്കെ, അപ്പൊ നമ്മളിവിടെ ഒരു കിഡിലൻ ഓണപ്പൂക്കളൊക്കെ നമ്മൾ സെറ്റ് ആക്കിയിട്ടുണ്ട്. അതുമാതിരി തന്നെ ഇവിടെ ഒരു പാട്ടും നമ്മുടെ സിറ്റിയിലത്തെ ഒരു ഗായകനും മ്യൂസീഷ്യനും ആണ് ഇയാൾ. ഓക്കെ, അപ്പൊ എന്തായാലും ഇവിടെ ഇയാൾ പാട്ടൊക്കെ പാടി സെറ്റപ്പ് ആക്കുന്നുണ്ട്. ഇത് നമ്മുടെ ജിമ്മിലെ ട്രെയിനർ ആണ് ഇയാള്. അയ്യോ സാറേ ചേട്ടാ, സോറി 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 സോറി. അയ്യോ ചേട്ടാ സോറി, ഓണല്ല ചേട്ടാ. എടാ ജിമ്മിയുടെ ട്രെയിനർ ഇപ്പൊ തന്നെ നമ്മൾ ഇടിച്ചാണ്, എന്റെ കളിയാ. അപ്പൊ നമ്മുടെ ജിമ്മിയുടെ ചേച്ചിയാണിത്. ഓക്കെ, അല്ല അമ്മയാണത്. ഓക്കെ, മൈക്കിളിന്റെ ഭാര്യയാണത്. ഓക്കെ, ട്രെവർ ദേവർന്ന് സിഗരറ്റ് വിളിക്കുന്ന ഓണം അതിന്റെ സിഗരറ്റ് വിളിക്കുന്ന എന്റെ പൊന്ന് ട്രെവർ ഇങ്ങനെ എവിടെ പോയില്ല, ഇങ്ങനെ പരിപാടി കച്ചറാക്കാൻ നടന്നോളൂ. പിന്നെ നമ്മളെ ഈ സൈഡ് നമ്മളെ അപ്പുറത്തെ ഫാമിലി സൈഡൊക്കെ ഇല്ല ആൾക്കാരൊക്കെ ഇല്ല. അപ്പൊ നമ്മൾ ഈ സൈഡിലോട്ട് നമ്മൾ മാഫിയത്തെ ആൾക്കാരെ ഗാങ്സ്റ്റേഴ്സിനാണ് നമ്മൾ ഇങ്ങോട്ട് വിളിച്ചേക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ ഗാങ്സ്റ്റേഴ്സിന്റെ ഒക്കെ ഏരിയ ആണ് കേട്ടോ. അവരുടെ അടുത്ത് വല്ലതും പറഞ്ഞാൽ നമ്മൾ വെടി വെച്ച് കൊല്ലും നമ്മളെ. നമ്മളപ്പോ പറഞ്ഞ് സെറ്റാക്കി വെച്ചേക്കാണ്. ഓക്കെ, ഇവിടെ ദേവരത്തിന്റെ മസിലൊക്കെ പിടിച്ച് നിൽക്കുന്നുണ്ട്. ഇതേരാടെ ഏതൊരു പെണ്ണ് എന്റെ റൂമിൽ കിടന്നുറങ്ങുന്നത്, അത് എവളാണ് എന്റെ റൂമിൽ കിടന്നുറങ്ങണത്. ഓക്കെ, അതുമാതിരി
അതിൽ തന്നെ ഇവിടെ നമ്മള് വലിയൊരു പാർട്ടിയും കാര്യങ്ങളൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. ജോസ്, വൈൻ, സെവനപ്പ്, പെപ്സി അങ്ങനത്തെ സാധനങ്ങളും വൈനൊക്കെ നമ്മൾ ഇവിടെയാണ് സെറ്റാക്കി വെച്ചേക്കുന്നത്. ഓക്കെ, അപ്പൊ ഓണത്തിന് സ്പെഷ്യലായിട്ട് നമ്മൾ വൈനും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. മുന്തിരി വൈനും ഓറഞ്ച് വൈനും ഫ്രൂട്ട്സിന്റെ വൈനും. അപ്പൊ വൈൻ സെക്ഷനൊക്കെ നമ്മൾ അപ്പുറത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതുമാതിരി തന്നെ ഇതിന്റെ മേലെ എന്താന്ന് ഞാൻ പോയി നോക്കട്ടെ. ഓക്കെ, മേലെ ആരൊക്കെ വന്നിട്ടുണ്ട് നോക്കട്ടെ. അപ്പൊ നമ്മൾ വിളിച്ച എല്ലാവരും ഓൾമോസ്റ്റ് കുറെ ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഇവരൊക്കെ നമ്മളെ അയൽവാസികളാണ്, നമ്മുടെ ലെഫ്റ്റ് സൈഡിലൊക്കെ ഉള്ള നിലത്തുള്ള ആൾക്കാർ. ഓക്കെ, മൈക്കിൾ ഇതെവിടെ എന്തോ ബിസിനസ് മീറ്റിങ്ങും കാര്യങ്ങളും ഡീലും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഓക്കെ, എടാ ബെന്നിത് ഏതൊരു പെണ്ണിനായിട്ട് സൊള്ളു കേട്ടാ. ഇവിടെ നമ്മുടെ ചോപ്പത് ഇവിടെ നടക്കുന്നുണ്ട്. ഓക്കെ ഓക്കെ, ഇതാണ് ബെന്നിയുടെ അനിയത്തി. എടാ ഇവിടെ ഇവിടെ വന്നാൽ യോഗയും വ്യായാമവും ആണല്ലോ ചെയ്യുന്നത്, ദൈവമേ. ഇവിടേക്ക് ഇതേയുള്ള പണി. ഓക്കെ, ഇപ്പൊ ഭയങ്കര ജിമ്മിനൊക്കെ പോണവരെ ഭയങ്കര മോട്ടിവേഷനും കാര്യങ്ങളൊക്കെ ആണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും നേരെ നമ്മുടെ വീട്ടിലോട്ട് പോവാം. ഓക്കെ, ഇവിടെയാണ് ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. ബിരിയാണി, പക്ഷേ ബിരിയാണി അല്ല, സദ്യ, ഓണ സദ്യ ഒക്കെ ഇവിടെയാണ് ഉണ്ടാക്കുന്നത്. ബിരിയാണി അല്ല, മാറിപ്പോയി കേട്ടോ, സോറി. അപ്പൊ നമുക്ക് എന്തായാലും ഓക്കെ, ഇവിടെ എല്ലാവരും, അപ്പൊ നമ്മളെല്ലാം വിളിച്ച് എല്ലാവരും വന്നിട്ടുണ്ട്. പക്ഷേ ഫ്രാങ്ക്ലിന്റെ ഗേൾഫ്രണ്ട് മാത്രം വന്നിട്ടില്ല. ഗൈസ്, ഇപ്പൊ ഫ്രാങ്ക്ലിന്റെ ഗേൾഫ്രണ്ടും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. എന്തൊരു സംഭവം, എന്തൊരാണ് സംഭവിച്ചതൊക്കെ ഞാൻ പറഞ്ഞു തരാം പിന്നീട്. ഓക്കെ, അപ്പൊ ഇവിടെ ഒരു സെർവന്റ് ഉണ്ട് ക്ലീൻ ആക്കാനൊക്കെ ആയിട്ട്. ഇനി നമുക്ക് സദ്യയുടെ കാര്യങ്ങളൊക്കെ ഒന്ന് പോയി നോക്കട്ടെ. സദ്യയും കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത് നമ്മുടെ അടുത്ത്. ഓക്കെ, ഫസ്റ്റ് ഫ്ലോർ എന്ന് പറയുമ്പോൾ ഇതാണ് എൻ്റെ പൊന്നുകാളിയ. ഗൈസ്, ഇത് നോക്ക്, സെറ്റ് കേട്ടോ. ഓണസദ്യ കറക്റ്റ് തറയിലിരുന്നിട്ടാണ് റെഡി ആക്കിയത്. ഓക്കെ ഓക്കെ, നമുക്ക് സെറ്റ്. ഓ എടാ, ഇത് നോക്കട, കറക്റ്റ് ഒരു പുല്ലിലൊക്കെ ഇരിക്കുന്ന ഒരു സമ്മളൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം എന്തായാലും, അപ്പം ഇതിനൊക്കെ എത്ര രൂപ ചിലവായെന്ന് നമുക്ക് സിമിയോൻ്റെ അടുത്ത് അവസാനം ചോദിക്കണം. ഇതിനൊക്കെ മൊത്തം എത്ര രൂപ ചിലവായിരുന്നു. ഓക്കെ, അപ്പം നമുക്ക് എടാ കുറേ ആൾക്കാർക്ക് ഇവിടെ നിന്ന് കഴിക്കാനുള്ള ഫുഡും കാര്യങ്ങളൊക്കെ ഓൾമോസ്റ്റ് ഉണ്ട് ഇവിടെ. ഓക്കെ, അപ്പം നമ്മുടെ സ്പെഷ്യൽ ആൾക്കാർക്ക് നമ്മൾ എന്തായി വേറെ ഒരു സ്ഥലത്ത് നമ്മൾ സെറ്റാക്കണതായിരിക്കും. അതൊക്കെ മാവേലി വന്നിട്ട് നമ്മൾ കറക്റ്റ് നമ്മുടെ വാഴലയിലൊക്കെ വെച്ചിട്ടായിരിക്കും നമ്മളൊക്കെ ഫുഡ് കഴിക്കാൻ പോണത്. ഓക്കെ, ഇതിപ്പോൾ നമ്മൾ അയൽവാസികളൊക്കെ അല്ലേ, നമ്മൾ ഒരു ഓണ സെലിബ്രേഷനൊക്കെ നടത്തണം, അവരൊക്കെ വിളിക്കണ്ടേ. അപ്പം എന്തായാലും ഇവിടെ ഈ ചെറിയൊരു വീട് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കേസ് അപ്പം ഈ ഓണത്തിന് എന്തൊക്കെ അടുത്ത ഡേ ടൂല് എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ കൊണ്ടുവരണം, ആരൊക്കെ കൊണ്ടുവരണം, നിങ്ങൾ എന്തായാലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മളത് അവരൊക്കെ വിളിച്ച് കൊണ്ടുവരണതായിരിക്കും, കഥകളിയൊക്കെ നമ്മൾ സെറ്റാക്കണതായിരിക്കും. അപ്പം ഇന്ന് നിങ്ങൾ എന്ത് ചെയ്യാം, എല്ലാവരും ഹാപ്പി ഓണം എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പം നിങ്ങൾ ഓണം കാര്യങ്ങളൊക്കെ സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക ഹാപ്പി ഓണമെന്നും. അപ്പോൾ ഈ ചെറിയൊരു വീഡിയോ ഇവിടെ വെച്ച് വൈകിട്ടാണ് കേസ്. വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, പാർട്ട് ടൂനായിട്ട് ചാനലൊക്കെ ഒന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് എന്തായാലും ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ വീഡിയോ ഇവിടെ വെച്ച് വൈകിട്ടാണ്. അപ്പോൾ പുതിയൊരു കിടുക്കാഴ്ച വീഡിയോ ആയിട്ട് കാണും വരയ്ക്കും. ബൈ ഗായ്സ്, ആൻഡ് എല്ലാവരും ഹാപ്പി ഓണം.